ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ക്വാറന്റൈൻ ടീച്ചർ. ഞാനിപ്പോൾ +2 ബോട്ടണിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ റീപ്രൊഡക്ഷൻ ഇൻ ഓർഗാനിസത്തിലെ പാർട്ട് 3 വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കൂ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഉപകാരപ്രദമായ സ്റ്റുഡൻസിനും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറയുന്നത് ഇവൻസ് ഇൻ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ ആണ്. അതായത് സെക്ഷുവൽ റീപ്രൊഡക്ഷനിലെ ഓരോ ഓരോ ഇവൻസിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അതിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് പ്രീ ഫെർട്ടിലൈസേഷൻ ഇവൻറ്റ്, അടുത്തത് ഫെർട്ടിലൈസേഷൻ ഇവൻറ്റ്, അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഫെർട്ടിലൈസേഷൻ ഇവൻറ്റ്. ഇങ്ങനെ നമ്മൾ മൂന്ന് ടോപ്പിക്കായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പ്രീ ഫെർട്ടിലൈസേഷൻ ഇവൻസിനെ പറ്റിയിട്ട് ഫസ്റ്റ് നമുക്ക് പഠിച്ചു തുടങ്ങാം. പ്രീ ഫെർട്ടിലൈസേഷൻ ഇവൻറ്റ്സ്, അതിൻ്റെ മീനിങ് ഇങ്ങനെ മനസ്സിലായി. ഫെർട്ടിലൈസേഷൻ നടക്കുന്നതിന് മുൻപുള്ള കാര്യങ്ങളാണ് പ്രീ ഫെർട്ടിലൈസേഷൻ ഇവൻറ്റ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഫെർട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ ഗമീറ്റ്സ് ഫോം ചെയ്യണം. അതിനെ പറയുന്നതാണ് ഗമീറ്റോജെനസിസ്. അതായത് ഫോം ചെയ്യുന്നതിനാണ് ജെനസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗമീറ്റ് ഫോം ചെയ്യുന്നതിന് ഗമീറ്റോജെനസിസ് എന്ന് പറയും. രണ്ടാമത്തത് ഗമീറ്റ് ട്രാൻസ്ഫർ ചെയ്യണം. അതായത് മെയിൽ ഫീമെയിൽ ആയിട്ട് അവർ മൂവ് ചെയ്യണം. അപ്പോൾ അതിനെ പറയുന്നതാണ് ഗമീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സ്റ്റേജസാണ് മെയിനായിട്ട് പ്രീ ഫെർട്ടിലൈസേഷൻ ഇവൻസിനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഗമീറ്റോജെനസിസിനെ പറ്റിയിട്ട് നമുക്ക് ഫസ്റ്റ് പഠിക്കാം. ഗമീറ്റോജെനസിസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗമീറ്റിൻ്റെ ഫോർമേഷൻ, അതായത് മെയിൽ ഫീമെയിൽ ഗമീറ്റ് ഫോം ചെയ്യുക. അപ്പോൾ ഈ ഗമീറ്റ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹാപ്ലോയിഡ് ടൈപ്പ് ആയിരിക്കും. അതായത് ഹാപ്ലോയിഡ് സെല്ലായിരിക്കും. എൻ നമ്പർ ഓഫ് ക്രോമസോംസ് ആണ് നമ്മുടെ ഹാപ്ലോയിഡ് സെൽസിൽ കാണുന്നത്. ഡിപ്ലോയിഡിലാണെങ്കിൽ 2n നമ്പർ ഓഫ് ക്രോമസോംസ് ആണ് നമ്മൾ ഡിപ്ലോയിഡ് സെൽസിലുള്ളത്. അപ്പം ഫസ്റ്റ്, ചില ആൽഗയിൽ, അതായത് ചില ആൽഗയിലൊക്കെ ഈ രണ്ട് ഫീമെയിൽ മെയിൽ ഗമീറ്റിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാം, അതായത് ഫീമെയിൽ ഗമീറ്റാണ് ഇത്, മെയിൽ ഗമീറ്റാണ് എന്ന് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആൽഗയുണ്ട്. അതുപോലെ തന്നെ പക്ഷേ അങ്ങനത്തെ ഉള്ള ആൽഗ, അതായത് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റാത്ത ഗമീറ്റ്സ് ഒക്കെ ഉള്ള ആൾക്കാരെ നമ്മൾ ഹോമോ ഗമീറ്റ്സ് എന്ന് പറയും, അല്ലെങ്കിൽ ഐസോ ഗമീറ്റ്സ് എന്ന് പറയും. ഹോമോ മീൻസ് സെയിം, അതുപോലെ തന്നെ മീനിങ് തന്നെയാണ് ഐസോ. ഐസോ മീൻസ് സെയിം. അപ്പോൾ ഹോമോ ഗമീറ്റ്സ് അല്ലെങ്കിൽ ഐസോ ഗമീറ്റ്സ് എന്ന് പറയുന്നത് രണ്ട് ഫീമെയിൽ ഗമീറ്റിനെ മെയിൽ ഗമീറ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. അതായത് ഫിഗർ 1.5 ഐസോ ഗമീറ്റ്സിൻ്റെ പടം കാണിക്കുന്നത് ഐസോ ഗമീറ്റ്സ് ഓഫ് ക്ലാഡോഫോറ. അപ്പോൾ ഈ ക്ലാഡോഫോറ എന്നുള്ള എക്സാമ്പിൾ പഠിച്ചു വെച്ചേക്കണം. അത് എൻട്രൻസ് പോയിൻ്റ് ആണ്, കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ഐസോഗാമീസ് എന്താണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ ഇപ്പം മോർഫോളജിക്കലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഗമീറ്റ്സ് ഉണ്ടെങ്കിൽ, അതായത് ഒരു ടൈപ്പ് ഫീമെയിൽ ഗമീറ്റ്, ഒരു ടൈപ്പ് മെയിൽ ഗമീറ്റ്, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഗമീറ്റ്സ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഹെട്രോഗമീറ്റ്സ് എന്നാണ് പറഞ്ഞത്. ഹെട്രോ മീൻസ് ഡിഫറൻറ്റ്. അപ്പോൾ ഡിഫറൻറ്റ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഉള്ള ഗമീറ്റ്സ് ഉണ്ടെങ്കിൽ അതിനെ ഹെട്രോഗമീറ്റ്സ് എന്ന് പറയും. ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് മെയിൽ ഗമീറ്റ് ആൻഡ്രോസോയിഡ് അല്ലെങ്കിൽ സ്പേം, അതുപോലെ തന്നെ ഫീമെയിൽ ഗമീറ്റിനെ എഗ് അല്ലെങ്കിൽ ഓവ എന്ന് പറയും. അതിനെ അതിൻ്റെ ഫിഗർ 1.5b നോക്കാം. ബിയിലെന്ന് പറയുന്നത് ഫ്യൂക്കസ്, അതായത് ഹെട്രോഗമീറ്റ്സ് ഫ്യൂക്കസ് എക്സാമ്പിൾ പറയുകയാണ്. അതായത് ഈ കാണിച്ചേക്കുന്ന വലിയ സ്ട്രക്ചറാണ് എഗ് എന്ന് പറയുന്നത്. ആ ചെറുത് മെയിൽ ഗമീറ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഇങ്ങനെ എഗ്ഗും രണ്ടാമത്തത് സ്പേമോ അല്ലെങ്കിൽ ആന്ത്രോസോയിഡാണ്. അതുപോലെ ഹ്യൂമൻ ബീങ്സിൻ്റെ ഗമീറ്റ്സ് കാണിക്കുന്നുണ്ട്. ആ റൗണ്ട് കളറാണ് എഗ്ഗ്, മറ്റേത് സ്പേം ആണ്. അപ്പം ഇതിനെ ഇത് രണ്ടും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, രണ്ടും മോർഫോളജിക്കലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഇതിനെ പറയുന്നതാണ് ഹെട്രോഗമീറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് മെയിൽ ഗാമീറ്റിൻ്റെ ഫീമെയിൽ ഗാമീറ്റിൻ്റെ ഫ്യൂഷനാണ്. അതായത് ഡിഫറൻറ്റ് ഇൻഡിവിജ്വൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമീറ്റ്സ് ഫ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ. പക്ഷേ ഇത് എല്ലാ കേസിലും സെയിം ആവണമെന്നില്ല. അതായത് ഒരു സെയിം ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫീമെയിൽ ഗാമീറ്റും മെയിൽ ഗാമീറ്റും തമ്മിൽ തന്നെ ഫ്യൂസ് ചെയ്ത് റീപ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അതിനെയാണ് സെൽഫ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾ നമ്മൾ +1 പഠിച്ചായിരുന്നു. അതായത് എക്സാമ്പിൾ ഞാനിപ്പം പറയാം, പീസ്, അതുപോലെ തന്നെ ഓർക്കിഡ്സ്, സൺഫ്ലവർ, ഇവരൊക്കെ ആ കാറ്റഗറി പെടുന്നവരാണ്. സെൽഫ് ഫെർട്ടിലൈസേഷൻ നടത്തുന്നവരാണ് ഈ ആൾക്കാരൊക്കെ. അപ്പോൾ ഇപ്പം നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ ആണെങ്കിൽ ഈ ഫീമെയിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചറൊക്കെ സെയിം പ്ലാന്റിൽ തന്നെ ഒറ്റ ആളിൽ തന്നെ ഇത് രണ്ട് സ്ട്രക്ചറും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ബൈസെക്ഷ്വൽ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ട്രക്ചേഴ്സ് രണ്ട് ഡിഫറൻറ്റ് പ്ലാന്റ്സിലാണ് ഉള്ളതെങ്കിൽ അതിനെ യൂണിസെക്ഷ്വൽ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിനെ ഫംഗ്ജയിലെ നമ്മൾ ബൈസെക്ഷ്വൽ യൂണിസെക്ഷ്വൽ എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഹോമോതാലിക് അല്ലെങ്കിൽ മൊണീഷ്യസ് എന്ന് പറയും. അതായത് ഇപ്പോൾ രണ്ട് റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ ബൈസെക്ഷ്വൽ കണ്ടീഷനെ നമ്മൾ ഹോമോതാലിക് അല്ലെങ്കിൽ മൊണീഷ്യസ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ യൂണിസെക്ഷ്വൽ ആയിട്ടുള്ളവരെ ഹെട്രോതാലിക് അല്ലെങ്കിൽ ഡൈഷ്യസ് എന്നുള്ള പേരിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സിലാണെങ്കിൽ
നമ്മൾ ഈ യൂണിസെക്ഷൽ ആയിട്ടുള്ള മെയിൽ ഫ്ലവർ, അതായത് ഈ മെയിൽ മെയിൽ ഫ്ലവറിനെ നമ്മൾ എന്താ പറയുന്നത്, സ്റ്റാമിനേറ്റ് എന്നാണ് പറയുന്നത്. അതുപോലെ ഫീമെയിൽ ഫ്ലവറിനെ നമ്മൾ പിസ്റ്റിലേറ്റ് എന്ന് പറയും. അതായത് സ്റ്റാമിനേറ്റിലാണെങ്കിൽ സ്റ്റേമൻസ് ഉണ്ട്, പിസ്റ്റിലേറ്റിലാണെങ്കിൽ പിസ്റ്റിൽസ് ഉണ്ട്, അതായത് ഫീമെയിൽ സ്ട്രക്ചർ ഉണ്ട്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് അനിമൽസിൻ്റെ കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിൽ ബൈസെക്ഷൽ യൂണിസെക്ഷൽ എന്നൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ അനിമൽസിനും ഉണ്ടോ, അതായത് യൂണിസെക്ഷൽ ആയിട്ടുള്ള അനിമലും ബൈസെക്ഷൽ ആയിട്ടുള്ള അനിമലും അങ്ങനെയൊക്കെ ഉണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ യൂണിസെക്ഷൽ ഇപ്പം എന്താ സ്പോഞ്ച്, ടേപ്പ് വോം, ലീച്ച് അവരൊക്കെ എന്ന് പറയുന്നത് ബൈസെക്ഷൽ അനിമൽസിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. അതായത് അവർക്ക് രണ്ട് റീപ്രൊഡക്റ്റീവ് ഓർഗൻസും ഉണ്ട്, അതുപോലെ തന്നെ എന്ന് വെച്ചാൽ മെയിൽ ആൻഡ് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് അങ്ങനെ രണ്ടും ഒരു ഓർഗാനിസത്തിൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് ഹെർമാഫ്രോഡൈറ്റ്സ്. അപ്പോൾ ഈ എക്സാമ്പിൾസ് എൻട്രൻസ് ക്വസ്റ്റ്യൻ ആണ്, ഇത് പഠിച്ചു വയ്ക്കുക. അപ്പോൾ അതുപോലെ തന്നെ യൂണിസെക്ഷൽ ആയിട്ടുള്ള ഓർഗാനിസംസ്, അനിമൽസ്, അതിൻ്റെ എക്സാമ്പിളാണ് കോക്രോച്ച്. ഈ എക്സാമ്പിൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഗമീറ്റ് ഫോർമേഷൻ നടക്കുന്ന സമയത്തുള്ള സെൽ ഡിവിഷനെ പറ്റിയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ള, സെൽ ഡിവിഷൻ ഡ്യൂറിങ് ഗമീറ്റ് ഫോർമേഷൻ. അപ്പോൾ ശരിക്കും ഈ ഗമീറ്റ്സ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു ഹാപ്ലോയിഡ് സെല്ലാണ് ഈ ഗമീറ്റ്സ് ഒക്കെ. അപ്പോൾ ഇപ്പം ഇവൻ ദ പാരൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഡിപ്ലോയിഡ് ആകാം, ഹാപ്ലോയിഡ് ബോഡി ആകാം, എന്താണെങ്കിലും ഗമീറ്റ്സ് എന്തായിരിക്കും, ഹാപ്ലോയിഡ് തന്നെ ആയിരിക്കും. പാരൻ്റ് ഡിപ്ലോയിഡ് ആയിരുന്നാലും ഹാപ്ലോയിഡ് ആയിരുന്നാലും ഗമീറ്റ്സ് ഹാപ്ലോയിഡ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഹാപ്ലോയിഡ് ആയിട്ടുള്ള പാരൻ്റ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഗമീറ്റ്സ് ഹാപ്ലോയിഡ് ആകുന്നത്? അവരവിടെ മൈറ്റോട്ടിക് ഡിവിഷനാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ഗമീറ്റ്സ് ഹാപ്ലോയിഡ് ആയോ? അപ്പോൾ ഈ ഡിപ്ലോയിക്കായിട്ടുള്ള ആൾക്കാരാണെങ്കിലോ എന്ന് വെച്ചാൽ ഡിപ്ലോയിഡ് ആയിട്ടുള്ള പാരൻസ് ആണെങ്കിൽ എന്തായിരിക്കും ആകുന്നത്, എങ്ങനെയായിരിക്കും അവരുടെ ഗമീറ്റ് ഹാപ്ലോയിഡ് ആകുന്നത്? അവരാകുന്നത് മിയോസിസ് എന്നുള്ള പ്രോസസ്സിലൂടെയാണ് അവർ ഹാപ്ലോയിഡ് ഗമീറ്റിനെ ഫോം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താ നമ്മൾ മൊണീറ, ഫഞ്ചി, ആൽഗെ, ബ്രയോഫൈറ്റ്സ്, ഈ ഇവരൊക്കെ നമ്മൾ പ്ലസ് വണ്ണിൽ പഠിച്ചു. ഇവരൊക്കെ എങ്ങനെയാണ് ഹാപ്ലോയിഡ് പ്ലാന്റ് ബോഡിയാണ്. അതുപോലെ തന്നെ ടെറിഡോഫൈറ്റ്സും ആൻജിയോസ്പേംസും ജിംനോസ്പേംസും അതൊക്കെ അവരൊക്കെ എങ്ങനെയാണ്, അത് ഡിപ്ലോയിഡ് സെല്ലാണ്. അതായത് അവരുടെ പാരൻറ് ബോഡിയും എല്ലാം ഡിപ്ലോയിഡ് ആയിരിക്കും. അപ്പോൾ ഈ മിയോസിസ് നടക്കണമെങ്കിൽ ഈ മിയോസിസ്, അതായത് മിയോസിസ് എന്ന് പറയുന്നത് റിഡക്ഷൻ ഡിവിഷൻ, ഈ മിയോസിസ് നടക്കണമെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു സെല്ല് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവണം. അതിനെ പറയുന്ന പേരാണ് മിയോസൈറ്റ്സ്. അതെന്ന് പറയുന്നത് ഒരു സ്പെഷ്യലൈസ്ഡ് സെൽസാണ്. അതിനെ പറയുന്ന വേറൊരു പേരാണ് ഗമീറ്റ് മദർ സെൽസ്. ഈ സെൽസാണ് മിയോസിസ് എന്നുള്ള പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ ഈ മിയോസിസ് നടക്കുമ്പോൾ, ഈ മിയോസിസ് നമ്മൾ പ്ലസ് വണ്ണിൽ സെൽ സൈക്കിൾ ആൻഡ് സെൽ ഡിവിഷൻ എന്നുള്ള ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ മിയോസിസ് നടക്കുമ്പോൾ ഈ രണ്ട് സെറ്റ് ക്രോമസോം ഉണ്ടെന്ന് വെക്കുക. അതിൽ ഒരു സെറ്റ് ക്രോമസോം മാത്രമേ ഒരു ഓരോ ഗമീറ്റിനകത്തോട്ടും പോകുന്നുള്ളൂ. അത് അങ്ങനെയാണ് ശരിക്കും റിഡക്ഷൻ ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പം പാരൻറ് ബോഡി എന്താണോ, എത്ര നമ്പറുണ്ടോ അതിൻ്റെ ഹാഫ് ആയിരിക്കും ഗമീറ്റിലുള്ളത്. അതാണ് സെൽ ഡിവിഷൻ എന്ന് വെച്ചാൽ ഗമീറ്റ് ഫോം ചെയ്യാൻ നേരത്തുള്ള സെൽ ഡിവിഷൻ്റെ പ്രത്യേകതകൾ. ഇനി നമുക്ക് ആ ഫിഗർ 1.6 നോക്കാം. ആ ചാപ്റ്ററിൽ, ഐ മീൻസ് ആ പേജിൽ കുറച്ച് പിക്ചേഴ്സ് കാണിച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പിക്ചേഴ്സ് നിങ്ങൾക്ക് ബോർഡ് എക്സാമിന് ഒരു ബന്ധവും ഇല്ല, പക്ഷേ എൻട്രൻസ് എക്സാമിന് ഈ പിക്ചേഴ്സ് തന്നിട്ട് ഒന്നുകിൽ മാർക്ക് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ എക്സാമിൻ്റെ പേര് ചോദിക്കും. ഇപ്പം ഫസ്റ്റ് എ എന്ന് പറയുന്നത് എർത്ത് വേം ആണ്. അതിനകത്ത് നിങ്ങൾക്ക് കണ്ടില്ല, അതിനകത്ത് ടെസ്റ്റിസ് ഉണ്ട്, ഓവറി ഉണ്ട്. അപ്പം ഈ ഇവർ ഇതിൽ ആ പിക്ചർ തന്നിട്ടുണ്ടാവും, പക്ഷേ ഈ മാർക്ക് ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓപ്ഷൻ തന്നിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ എഴുതാൻ വേണ്ടിയിട്ട് ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു എർത്ത് വേം എന്താണ്, ബൈസെക്ഷൽ അനിമലാണ്. അത് അല്ലെ, അനിമലാണെന്ന് പറയുമ്പോൾ രണ്ട് റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ, മെയിലും ഫീമെയിലും ഒരു ഓർഗാനിസത്തിനകത്ത് തന്നെ ഉണ്ട്. ഇപ്പുറത്ത് കോക്രോച്ച് കാണിക്കുന്നുണ്ട്. അതെന്ന് പറയുന്ന മെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഉണ്ട്. യൂണിസെക്ഷൽ ഓർഗാനിസം ആണ് ഈ കോക്രോച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഈ പിക്ചർ അടയാളപ്പെടുത്താൻ എല്ലാം പഠിച്ചേക്കണം, ഈ പിക്ചർ ഫുൾ പഠിച്ചേക്കണം. അവർ പിക്ചർ തന്നിട്ട് ചിലപ്പോൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ അതൊന്ന് പഠിച്ചേക്കും. അത് കഴിഞ്ഞ് ടേബിൾ 1.1 ഒന്ന് നോക്കുക. അതിനകത്ത് ക്രോമസോം നമ്പർ, മിയോസൈറ്റിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, ഗമീറ്റ്സിൻ്റെ നമ്പർ എഴുതണം ചില ഓരോ ഓപ്ഷൻസിൽ. ചിലതിനകത്ത് നമുക്ക് മിയോസൈറ്റ് നമ്പർ തന്നിട്ട്, ക്രോമസോം നമ്പർ തന്നിട്ടുണ്ട്, മിയോസൈറ്റ് എഴുതണം. 2N(n)ലോട്ടാക്കി എഴുതാൻ വേണ്ടിയിട്ട് ഇത്ര പാടൊന്നും ഇല്ല, എല്ലാവർക്കും എഴുതാം. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു 2-3 കാര്യങ്ങൾ പഠിച്ചു വയ്ക്കണം, കാണാതെ പഠിച്ചു വയ്ക്കണം. ചിലത് എടുത്ത് ചോദിക്കും ക്രോമസോം നമ്പർ എത്രയാണെന്ന് എഴുതാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഓപ്ഷൻ തന്നിട്ട് എൻട്രൻസിന് ചോദിക്കും. അപ്പോൾ ഈ കോഴി എന്തിനാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? ആ അപ്പോഴത്തേനും
ഒഫിയോഗ്ലോസം ആണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതിൻ്റെ ക്രോമസോം നമ്പർ പഠിച്ചു വയ്ക്കുക. 6:30 ആണ് ക്രോമസോം നമ്പർ ഗമീറ്റിൻ്റെ. അപ്പോൾ എന്നിട്ട് ഡബിൾ ആയിരിക്കും മിയോസൈൽ ഉണ്ടാവുന്നത്. 1260 ആയിരിക്കും 1260 ആയിരിക്കും ഒഫിയോഗ്ലോസത്തിൻ്റെ ക്രോമസോം നമ്പർ മിയോസൈറ്റിലുള്ളത്. അപ്പോൾ ഒഫിയോഗ്ലോസം പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ ഡോഗ് പഠിച്ചു വയ്ക്കുക. ഹ്യൂമൻ ബീങ്സ് മസ്റ്റാണ് പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ പിന്നെ ചോദിക്കുന്നത് റൈസും മെയ്സും ആണ്. ഇത് പഠിച്ചു വയ്ക്കുക എൻട്രൻസിന്. എല്ലാം പഠിക്കണം, പക്ഷേ എല്ലാം ഓർമ്മയിരിക്കുക, നല്ല പാടാണ്. പക്ഷേ ഇതിത്രയും പഠിച്ചു വയ്ക്കുക, അത് മറക്കാണ്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. യുവർ ക്വാറൻറ്റൈൻ ടീച്ചർ എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്. അപ്പോൾ ബൈ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.